ഹായ് വിവേഴ്സ്, വെൽക്കം ടു SMRS Kitchen Recipes. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടണും പ്രസ് ചെയ്യുക. ഇങ്ങനെ സിമ്പിളായിട്ട് പൊറോട്ട ഉണ്ടാക്കാം. അതുപോലെ ഇൻസ്റ്റൻ്റായിട്ട് ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് പൊറോട്ട ഒരിക്കലും ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡല്ലെന്ന്. എന്നാൽ തന്നെ പൊറോട്ടയും ചിക്കൻ കറി ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. അപ്പം നമുക്ക് പുറത്ത് പോയി പൊറോട്ട കഴിക്കുന്നതിലും എപ്പോഴും ഹെൽത്തി തന്നെയാണ് നമ്മുടെ വീട്ടിൽ നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ റെസിപ്പി നോക്കാം. ഒരു 2.5 കപ്പ് മൈദാമാവാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. എല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പച്ചവെള്ളം ഒഴിച്ചാണിത് കുഴച്ചെടുക്കുന്നത്. ഞാനിത് ഫ്രിഡ്ജിൽ വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് തണുപ്പിച്ചെടുത്ത പച്ചവെള്ളമാണ്. അതായത് നമ്മളിത് ഒരു കാരണവശാലും ചൂടുവെള്ളം ഒഴിച്ച് കുഴയ്ക്കാൻ പാടില്ല. പച്ചവെള്ളം ഒഴിച്ച് മാത്രമേ കുഴയ്ക്കാവുള്ളൂ. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുന്ന വെള്ളമാകുമ്പം നമുക്കിത് കുഴച്ചെടുക്കാൻ നല്ല എളുപ്പമാണ്. പെട്ടെന്ന് തന്നെ നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റും. നമ്മളിത് കുഴയ്ക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ടൈറ്റ് ഫീൽ ചെയ്യുക. അപ്പോൾ ടൈറ്റ് തോന്നുമ്പോൾ നമ്മൾ കുറേശ്ശെ എണ്ണ വീതം ആഡ് ചെയ്യുക. സാധാരണ സൺഫ്ലവറിൻ്റെ ഓയിലാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. കുറേശ്ശെ വീതം നമ്മളതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിനകത്ത് 1 സ്പൂൺ പഞ്ചസാര ആദ്യം ചേർത്തിരുന്നു. അത് ഈ പഞ്ചസാര ചേർക്കുന്നതിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മളിത് പൊറോട്ട ചുട്ടെടുക്കുമ്പോൾ ഒരു ബ്രൗൺ ഷെയ്ഡ് വരും. അതായത് കരിയുന്നതല്ല, അത് ആ ഒരു ബ്രൗൺ ഷെയ്ഡ് വരുമ്പോഴാണ് ശരിക്കും അതിനൊരു നമ്മൾ പുറത്ത് നിന്ന് കഴിക്കുന്നതിൻ്റെ ആ ഒരു ഫീല് കിട്ടുന്നത്. ശരിക്കും നല്ല പോലെ ഒരു ബ്രൗൺ ഷെയ്ഡ് വരുമ്പോൾ അതിനൊരു നല്ല ഭംഗിയാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ 1 സ്പൂൺ പഞ്ചസാര ചേർക്കുന്നത്. ഏകദേശം ഒരു 15 മിനിറ്റോളം ഇവിടെ നമ്മൾ കുഴച്ചിട്ടുണ്ട്. നമുക്കിനി നനഞ്ഞൊരു തുണിയും കൊണ്ട് ഇതൊന്ന് മൂടി മാറ്റി വെക്കാം. ഞാനൊരു 2 മണിക്കൂറാണ് ഇപ്പം മാറ്റി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. നമുക്കിനി നല്ലതുപോലെ വീണ്ടും ഇതൊന്ന് കുഴച്ചെടുക്കാം. ടേബിൾ ടോപ്പിലൊക്കെ ഇട്ട് കുഴയ്ക്കുന്നതായിരിക്കും നമുക്കിത് എളുപ്പം. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമ്മളിത് നല്ലതുപോലെ കുഴച്ചെടുക്കണം. വീണ്ടും നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. കുറേശ്ശെ വീതം ഓയിൽ അതിലേക്ക് ആഡ് ചെയ്ത് വേണം നമ്മൾ കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ എപ്പോഴും നമ്മുടെ പൊറോട്ടയുടെ സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ കുഴയ്ക്കുന്നതിലും അതുപോലെ തന്നെ നമ്മളിത് കുഴച്ച് നന്നായിട്ട് കുറച്ച് നേരം മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ ഇത് 2 മണിക്കൂറോളം നല്ലതുപോലെ കുഴച്ചിട്ടാണ് നമ്മൾ 2 മണിക്കൂറോളം മാറ്റി വെച്ചത്. അതുപോലെ തന്നെ ഇതുപോലെ നല്ലതുപോലെ വീണ്ടും കുഴച്ചെടുക്കണം. എന്നിട്ട് നമ്മളിനി ഇതൊരു ഉരുളകളാക്കി എടുക്കണം. ഏകദേശം 4 ചെറിയ ഉരുളകളാണ് ആദ്യം ചെയ്യുന്നത്. ബാക്കിയെല്ലാം കൊണ്ട് നമ്മൾ വലിയ ഉരുളകളാണ് എടുക്കുന്നത്. നമുക്കെല്ലാം ബോൾ ഷേപ്പിലാക്കി വെക്കാം. എല്ലാം ബോൾ ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതിന് പാത്രത്തിലേക്ക് ആക്കിയിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ചുകൂടി എണ്ണയൊന്ന് തൂത്ത് കൊടുക്കാം. ഇച്ചിരി എണ്ണ നന്നായിട്ട് തൂത്ത് കൊടുത്തിട്ട് നമുക്ക് നനഞ്ഞൊരു തുണി കൊണ്ട് ഇതും മൂടി വീണ്ടും ഒരു എത്ര നേരം വെക്കാൻ പറ്റുമോ, അതായത് ഏകദേശം ഒരു മണിക്കൂറെങ്കിലും വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. ഞാൻ ഏകദേശം 1 മണിക്കൂറാണ് മാറ്റി വെച്ചിരിക്കുന്നത്. 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അതിനകത്തുനിന്ന് ഒരു ബോൾ വീതം എടുത്തിട്ടുണ്ട്. ഒരു ബോൾ എടുത്തിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് പരത്തി കൊടുക്കണം. അപ്പോൾ നമുക്ക് പരത്തുന്ന വേറെ സംഭവങ്ങളൊന്നും വേണ്ട. നമ്മൾ കൈ കൊണ്ട് തന്നെ പരത്തി കൊടുത്താൽ മതി. നല്ലതുപോലെ നമുക്കിത് പരത്തി കൊടുക്കാം. അപ്പോൾ ഇത്രയും നേരം നമ്മളിത് മാറ്റി വെച്ചിട്ടൊക്കെ ഇരുന്ന കാരണം നല്ല സോഫ്റ്റുമാണ്. നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്കിത് ഇതുപോലെ പരത്തിയെടുക്കാൻ പറ്റും. നമ്മൾ ചെറിയ ബോളാണ് ആദ്യം എടുത്ത് ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ ചെറിയ ബോളായിട്ട് എടുത്ത് ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മളിത് ചെയ്യുമ്പം ഒത്തിരി പരത്തിയൊക്കെ എടുത്ത് നമുക്ക് ആദ്യം തന്നെ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. ആദ്യം ഒരു ചെറിയ ബോൾ എടുത്തിട്ട് നമ്മളിതുപോലെ ചെയ്യണം. അപ്പം അത് എത്രമാത്രം നന്നായിട്ട് പരത്തിയെടുക്കാവോ അത്രയും നന്നായിട്ട് നമ്മളത് കൈ കൊണ്ട് പരത്തിയെടുക്കണം. എന്നിട്ട് ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും ഒരു കൊണ്ട് നമ്മളതൊന്ന് നല്ലതുപോലെ വരിഞ്ഞു കൊടുക്കണം. നല്ലതുപോലെ വരിഞ്ഞു കൊടുക്കുക. അതിൻ്റെ മുകളിൽ കുറച്ച് മൈദാമാവൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ മൈദാമാവ് സ്പ്രെഡ് ചെയ്യുന്നതുകൊണ്ട് നമ്മളിങ്ങനെ സൈഡിലോട്ട് ആക്കുമ്പോഴത്തേക്കത് വീണ്ടും ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. എല്ലാം നമ്മൾ 2 സൈഡിലോട്ടും ആക്കിയിട്ടുണ്ട്. 2 സൈഡിലോട്ടും ആക്കിയെടുത്ത് നമുക്കിങ്ങനെ കയ്യെ വെച്ച് ഒന്നിങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് മാറ്റി വെക്കാം. ഉരുട്ടിയെടുത്തിട്ടുണ്ട്.
മാറ്റി വെക്കാം. ഇതുപോലെ തന്നെ ബാക്കി നമുക്ക് ആദ്യം ഒരു 4 എണ്ണം, നമുക്ക് ചെറുത് 4 എണ്ണം ആദ്യം ഒന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ തന്നെ വരിഞ്ഞ് ഇതിന് മുകളിൽ മൈദാമാവ് ഇടുന്ന കാര്യം മറന്നു പോകരുത്. കാരണം മൈദാമാവ് ഇട്ടാൽ മാത്രമേ ഉള്ളൂ നന്നായിട്ട് എടുക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കിത് ചുട്ടെടുക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി ലാസ്റ്റായിട്ട് നമ്മൾ ഉരുട്ടി റെഡിയാക്കി മാറ്റി വെച്ചത് പതിയെ വളരെ സാവകാശം പരത്തിയെടുക്കണം. ഇനി അടുത്തത് പരത്തുമ്പോൾ വളരെ സാവകാശമാണ്, സ്പീഡ് കുറച്ച് കനം കുറച്ച് പരത്തിയെടുക്കണം നന്നായിട്ട്. നമുക്കിതിങ്ങനെ പരത്തുമ്പോൾ തന്നെ നമുക്ക് ആ ലെയറൊക്കെ കാണാൻ പറ്റും. നല്ലതുപോലെ പരത്തിയെടുക്കാം. പരത്തിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ചുട്ടെടുക്കാം. നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് നെയ്യോ എണ്ണയോ വേണമെങ്കിൽ ഒന്ന് നമുക്ക് ചെറുതായിട്ട് തൂത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ തൂത്ത് കൊടുക്കാറില്ല. തൂത്ത് കൊടുക്കണം എന്താ വലിയ അത്യാവശ്യമൊന്നുമില്ല. അത് ഇല്ലാതെ തന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. കണ്ടോ, നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് വരുന്നുണ്ട്. നമ്മൾ പഞ്ചസാര ആഡ് ചെയ്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ആ ഒരു കളർ വരുമ്പോഴാണ് നല്ല പൊറോട്ടയ്ക്ക് നല്ലൊരു പെർഫെക്റ്റ് ലുക്ക് കിട്ടുന്നത്. ഇപ്പോൾ നമ്മൾ 4 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ 4ഉം വെച്ച് അടുക്കി വെച്ചേച്ച് ഒരുപോലെ വെച്ചേച്ച് നമ്മളിങ്ങനെ 2 സൈഡിൽ നിന്ന് ഇങ്ങനെ അടിച്ചു കൊടുക്കണം. ഇത് നല്ല ചൂടാണ്. നമ്മളിത് ചുട്ട് നല്ല ചൂട് മാറാത്ത പാത്രത്തിലാണ് വെച്ചിരുന്നത്. അപ്പോൾ നല്ല ചൂടാണ്. ഞാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. എൻ്റെ ഹസ്ബൻഡാണ് ഇതിപ്പം ഇത് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ചെയ്യണം. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ ലെയറൊക്കെ കറക്റ്റായിട്ട് വരുന്നത്. കണ്ടോ, ഇപ്പം തന്നെ കണ്ടല്ലോ, നല്ലതുപോലെ അതിൻ്റെ ലെയർ എല്ലാം വന്നിട്ടുണ്ട്. കയ്യെ പിടിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ്. കണ്ടോ, നമുക്ക് വീട്ടിൽ തന്നെ അപ്പം ഇതുപോലെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് കുക്കറിൽ പെട്ടെന്ന് എങ്ങനെ ഒരു ചിക്കൻ കറി റെഡിയാക്കാമെന്ന് നോക്കാം. കുക്കർ ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വലിയ സവോളയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 2 പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. നല്ലതുപോലെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ സവോള വഴറ്റിയെടുക്കാൻ നല്ലത് പെട്ടെന്ന് വഴന്ന് കിട്ടും. ഉപ്പ് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ. അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടു. അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയാണ് അടുത്തത്. നല്ല പഴുത്ത തക്കാളിയാണ്. അതുപോലെ ക്യാപ്സിക്കമാണ് അടുത്തത്. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം വരുമ്പോഴത്തേക്ക് ചിക്കൻ കറിക്കൊരു നല്ല ടേസ്റ്റാണത്. നല്ലൊരു മണവും അത് ഇഷ്ടമുള്ളവർക്ക് അതൊരു നല്ലൊരു ഇതാണ്. അപ്പോൾ എല്ലാം കൂടെ നല്ലതുപോലെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. എല്ലാം വന്നപ്പോൾ നല്ലൊരു കളർഫുള്ളായിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. വിസിലൊന്നും ഇടുന്നതല്ല, ജസ്റ്റ് വെറുതെ ഒന്ന് അടച്ചു വെക്കാം. അത് നല്ലതുപോലെ ഒന്ന് എല്ലാം നല്ലതുപോലെ ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് സവോളയൊക്കെ നല്ലതുപോലെ റെഡിയായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അടുത്തതായിട്ട് മുളക് പൊടിയാണ്. 2 ടീസ്പൂണാണ് മുളക് പൊടി ചേർത്തിരിക്കുന്നത്. അതുപോലെ ചിക്കൻ മസാല 2 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ചേർത്തിരിക്കുന്നത് 1 ടീസ്പൂൺ എരിവുള്ളതും 1 ടീസ്പൂൺ എരിവില്ലാത്തതുമാണ്, കാശ്മീരിയാണ്. അപ്പം നമ്മുടെ എരിവിനനുസരിച്ച് നമുക്കത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇച്ചിരി കാശ്മീരിയുടെ അളവ് വേണം എന്തായാലും. കാശ്മീരി മുളക് പൊടി വരുമ്പോഴേ ചിക്കൻ കറിക്ക് നല്ലൊരു കളർ കിട്ടത്തുള്ളൂ. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന എല്ലോട് കൂടിയ ചിക്കൻ പീസ് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി നല്ലതുപോലെ എല്ലാം ചേർത്തൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് ആദ്യം നമ്മൾ കുറച്ച് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കുക. പിന്നെ പൊറോട്ടയ്ക്കാകുമ്പോൾ എപ്പോഴും ചിക്കൻ ഒരു സ്വല്പം ചാറോട് കൂടിയുള്ള ചിക്കൻ കറി ആയിരിക്കും നല്ലത്. നമുക്കൊരു 1/2 ഗ്ലാസ്സോ നമ്മുടെ ആവശ്യം, ചാറിൻ്റെ ആവശ്യം അനുസരിച്ച് ചിക്കൻ ഇതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ, ഒഴിച്ചു കൊടുക്കാം.
നമുക്കിത് ഒരു 4 വിസിലടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അടിപൊളി ടേസ്റ്റായി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് വായിലൂടെ വെള്ളം വരുന്ന അത്രയും ഒരു ഇതായിട്ടിരിക്കുന്നു. ഭയങ്കര ടേസ്റ്റാണ്, നല്ല മണം, നല്ല കളറ്, അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ നല്ല സോഫ്റ്റായിട്ടും ലെയറായിട്ടുള്ള പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ കമൻറ്റ്സ് നിങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം.